നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വരാപ്പുഴ കൂനമ്മാവിന് സമീപം. കൂനമ്മാവിൽ നിന്ന് പാനായിക്കുളത്തേക്ക് പോകുന്ന പാതയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബസ് പോകുന്ന ഈ പാതയിൽ ഇപ്പോൾ 10 അടിയിലധികം വെള്ളം കയറിയിരിക്കുന്ന കാഴ്ചയാണ്. അതായത് ഞാനിപ്പോൾ ഉള്ളത് വൈപ്പിനിലെത്തിയ കുറച്ച് മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിലാണ്. അവർ സ്വന്തം ചെലവിൽ തന്നെ എണ്ണ അടിച്ചുകൊണ്ട് സ്വന്തം റിസ്കിൽ ബോട്ട് ഇവിടെ എത്തിച്ചുകൊണ്ട് എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ട് ഇവിടെ എത്തിച്ചുകൊണ്ട് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. അതായത് എനിക്ക് പിന്നിൽ കാണുന്ന 2 സുഹൃത്തുക്കളാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ഇവിടെ ഈ ബോട്ടിൽ നേതൃത്വം കൊടുക്കുന്നത്. അവർ ഇവിടെ എത്തുകയും അവർ ഇപ്പോൾ ഏകദേശം കൂനമ്മാവിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയായി 1.5 കിലോമീറ്റർ ബോട്ടിൽ സഞ്ചരിച്ച് പാനായിക്കുളം എന്ന് പറഞ്ഞ പ്രദേശത്ത് എത്തണം. അവിടെ 2 ദിവസമായി ആളുകൾ ഭക്ഷണം പോലും കഴിക്കാതെ നിൽക്കുകയാണ്. ശക്തമായ മഴയാണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ പള്ളിയും എല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. വീടുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ശക്തമായ മഴയുണ്ട്. വീടുകളിലെ ഗേറ്റുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ചിലയിടങ്ങളിലെല്ലാം തന്നെ 10 അടിയോളം വെള്ളം കയറിയിരിക്കുന്ന കാഴ്ച ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ പാനായിക്കുളത്ത് ക്യാമ്പിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കിടയിൽ ഭക്ഷണം ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. 2 ദിവസമായി. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തേക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോട്ട് പോകുന്നത്. അതായത് കാക്കനാട് നിന്ന് ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് അവർ വൈപ്പിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളുടെ സ്പീഡ് ബോട്ട് എടുത്തുകൊണ്ട് ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് അവർ ഇപ്പോൾ ആ ഭാഗത്തേക്ക് ഭക്ഷണം കൊടുക്കുന്നതിനായി പോവുകയാണ്. ചേട്ടാ പയ്യേട്ടാ ഞാനിപ്പോൾ ഉള്ളത് ചിറയം എന്ന് പറഞ്ഞ പ്രദേശത്താണ്. അതായത് വരാപ്പുഴയിൽ നിന്ന് കൂനമ്മാവ് വഴി പാനായിക്കുളം വഴി വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ചിറയം റേഷൻ കട എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് ഉള്ളത്. ഇവിടെ നിന്ന് വരാപ്പുഴയിലേക്ക്, അതായത് കൂനമ്മാവിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ് ഇവർക്ക് പുറം നാടുമായി ബന്ധപ്പെടാനുള്ള ഏക ആശ്രയം. എന്നാൽ ഈ പ്രദേശത്തേക്കെല്ലാം തന്നെ വരാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ 10 അടിയിലധികം വെള്ളം പൊങ്ങിയിരിക്കുന്ന സാധ്യത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകളോട് ചോദിക്കാം, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്താണ്? ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെയുള്ള വിഷയം നമ്മുടെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജനങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി നമ്മളെ കഴിയുന്ന സഹായങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയക്കാരെ കാണുന്നില്ല, ഇവിടെ ഒരു സംഘടനകളും ഇല്ല, ഒരു മെമ്പർമാരും ഇല്ല, ഒരു ഇതുമില്ല. സാധാരണക്കാരായ ജനങ്ങളാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഒരാളുടെയും ഒരു സൗകര്യം ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംഘടനകളുടെ ഒരു നേതാക്കന്മാരെ ഇവിടെ കാണുന്നില്ല. എല്ലാവരും ഇവിടെ പോയി തന്നിരിക്കുന്നത് ആളുകളുടെ പ്രശ്നങ്ങളും നമ്മളുമായി പങ്കുവെക്കുന്നത് ഈ പ്രദേശത്തുള്ള ആളുകളുടെ കൊച്ചുമക്കൾക്കും ഒന്നും കിട്ടിയിട്ടില്ല. അച്ഛൻ്റെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. തീർച്ചയായും ഈ പ്രദേശത്തെ നാട്ടുകാരാണ് നമ്മളോട് വിഷമങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് പാനായിക്കുളം റേഷൻ കട എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിലാണ്. ഇത് ബസ് റൂട്ട് തന്നെയാണ്. ഈ ഭാഗത്തെല്ലാം തന്നെ വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടം വരെയാണ് വെള്ളം ഉള്ളത്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ച് ഭാഗം ഏകദേശം 1 കിലോമീറ്ററോളം വെള്ളം ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന് ആളുകൾ മാറിയിട്ടുമില്ല. ഈ പ്രദേശത്താണ് ഇപ്പോൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയിരുന്നത്. ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടത്ര ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും തന്നെ കൃത്യമായി എത്തിയിട്ടില്ല എന്ന് തന്നെയുള്ള വലിയ ഒരു പ്രതിഷേധമാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ളത്. അതായത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് അതിനുവേണ്ട ഒരു നീക്കുപോക്കുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് വീണ്ടും ഇവിടെ നിന്ന് തിരിച്ച് വരാപ്പുഴയിലേക്ക് നമ്മൾ ഈ ഘട്ടത്തിൽ പോകാൻ നോക്കുകയാണ്. ഈ ബോട്ടിലാണ് നമ്മൾ അവിടെ നിന്ന് വന്നത്. അതായത് വൈപ്പിലെ മത്സ്യത്തൊഴിലാളികൾ അവിടുന്ന് ബോട്ടുമായി സ്വന്തം റിസ്കിൽ ഇവിടെ എത്തി കാക്കനാട് നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം അവിടെ നിന്ന് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തേക്ക് വന്നത്.
ഇപ്പോൾ വഞ്ചിയുടെ തുഴയുന്ന പവിത്ര നമ്മൾ ചിങ്ങണം സുനിൽ നമുക്കൊപ്പം ചേരണം. എന്താണ് അവസ്ഥ? നിങ്ങൾ എത്ര ദിവസമായി? ഇന്നലെ നൈറ്റ് 9 മണി 12 മണി വരെ ഞങ്ങൾക്ക് സപ്പോർട്ടിന് ആരും ഇല്ല. ഈ ഏരിയയിൽ വരാപ്പുഴ ഭാഗങ്ങളിൽ സപ്പോർട്ടിന് ആളില്ല. സപ്പോർട്ടിന് ആളില്ലാന്ന് വെച്ചാൽ ലൈറ്റും കാര്യങ്ങളില്ല. അതുകൊണ്ട് 9 മണിയാകുമ്പോൾ നിർത്തേണ്ടി വന്നു. എല്ലാ വീടുകളിലും ആളുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് ബാക്കി ആൾക്കാരെ പുറത്തെടുക്കാൻ പറ്റിയത്. ഇവിടെ സഹായങ്ങളില്ല, സപ്പോർട്ടിന് ആൾക്കാരില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചെല്ലാനും ഭാഗങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരുന്നത്. ആ ഭാഗങ്ങളിൽ നിന്നാണ് ആൾക്കാർ നമ്മൾ ഈ വെള്ളത്തിൽ കിടക്കുന്നവരും മിക്കവരും നമുക്ക് ഫോട്ടോ വെച്ച് ചെല്ലാനും ഭാഗങ്ങളിൽ നിന്നാണ് സപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട് എന്ന രീതിയിൽ നൽകാൻ സാധിക്കുന്നത്. ഒറ്റപ്പെട്ട് കാണുന്ന പ്രദേശത്ത് ഭക്ഷണം എത്തിച്ചതിന് ശേഷം ഇപ്പോൾ ബോട്ടിൽ തിരിച്ചു വരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ബോട്ടിൽ തിരിച്ചു വരുന്നതിനിടയിൽ സുഖമില്ലാത്ത 2 സ്ത്രീകളെ ഈ ബോട്ടിൽ കയറ്റി, ഒപ്പം തന്നെ മറ്റൊരു സ്ത്രീയെയും ബോട്ടിൽ കയറ്റി. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും സുഖമില്ലാത്തവർക്കും ഗർഭിണികൾക്കുമാണ് രക്ഷാപ്രവർത്തകർ ഈ ഘട്ടത്തിൽ മുൻഗണന നൽകുന്നത്. ഇനിയും ആയിരക്കണക്കിന് ആളുകൾ ആ പ്രദേശത്തെല്ലാം തന്നെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതേസമയം നമ്മൾ പോകുന്ന സമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നെങ്കിലും തിരിച്ചു വരുന്ന ഘട്ടത്തിൽ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. ശക്തമായ അടിയൊഴുക്കുണ്ട്. ചിലയിടങ്ങളിലെല്ലാം നേരിയ രീതിയിൽ വെള്ളം കുറഞ്ഞു വരുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. വരാപ്പുഴയിൽ നിന്നും അർജുൻ സി വലച്ച്.